ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ലണ്ടനിലെ ഇവിടെ അടുത്തൊരു സ്ഥലമുണ്ട്, കനറി വാർഫ് എന്ന് പറഞ്ഞാൽ. അവിടെ വിൻ്റർ ലൈറ്റ്സ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഈ മാസം 27-ാം തീയതി എന്തോ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നത് കാണാൻ പോയിട്ട് ഒരു വൈകുന്നേരം ഒരു 5-5:30 സമയത്താണ് നമ്മൾ ഇവിടെ നിന്ന് പുറപ്പെട്ടത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. പിന്നെ ഇവിടെ അടുത്തായിരുന്നു കേട്ടോ സ്ഥലം. അപ്പോൾ നമ്മൾ ബസ് എടുത്തത് ഒരു 8 സ്റ്റോപ്പ് എന്തോ ഉള്ളതുണ്ടായിരുന്നു. സാധാരണ നമ്മൾ ട്രെയിനിനാണ് പോയില്ല, പക്ഷേ ഇന്ന് നമ്മൾ ബസ് എടുത്തു. ഇപ്പോൾ നമ്മൾ ബസ് ഇറങ്ങി കേട്ടോ. പിന്നെ ഇവിടുന്ന് ഒരു 14-16 മിനിറ്റ് എന്തോ നടക്കാൻ കാണിച്ചിരുന്നു. ഇപ്പോൾ നമ്മളവിടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ നമ്മൾ വിൻ്റർ ലൈറ്റ്സിൻ്റെ അടുത്ത് എത്തിയിട്ടോ. അവിടേക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് അവിടേക്ക് എൻട്രി ആണ് കേട്ടോ അവിടുത്തെ.
നമുക്കവിടെ കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ലൈറ്റ്സാണ് കേട്ടോ ഇത്. അങ്ങനെ ഞങ്ങൾ കാണലൊക്കെ ഒരുവിധം കഴിഞ്ഞു കേട്ടോ. ഞങ്ങളെല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങി എല്ലാ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ കണ്ട് പിന്നെ ഞങ്ങൾ ഒരു സമയം ഒരു 7:30 ആയപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോകാനാണ്. ഇപ്പോൾ സ്റ്റേഷനിലേക്ക് എത്തി. ഇങ്ങോട്ട് ബസ്സിനാട്ടോ വന്നത്, അങ്ങോട്ട് സ്റ്റേഷൻ അവിടെ എടുത്തായിരുന്നു. അപ്പോൾ ഞങ്ങൾ ട്രെയിൻ എടുത്തു. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.